ഹലോ ഗൈസ്, ഇന്ന് നമ്മളൊരു ചെറിയൊരു അൺബോക്സിങ് വീഡിയോ ആണ്. എൻ്റെ ഫസ്റ്റ് ട്രൈ ആണ്. അൺബോക്സിങ് നമ്മളിതുവരെ ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ അൺബോക്സ് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചൊന്നുമില്ല. ഇതെൻ്റെ യൂട്യൂബിൽ നമ്മളെ ഇത് തുടങ്ങിയിട്ട് നമ്മളെ ഫസ്റ്റ് യൂട്യൂബിന് വേണ്ടിയിട്ട് നമ്മളൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. പൈസ ഒന്നും തുടങ്ങിയിട്ടൊന്നുമില്ല, പക്ഷെ പൈസ പോയി തുടങ്ങി. കുറേ ആൾക്കാർക്ക് പരാതി, നമ്മളൊന്നും യൂട്യൂബിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. ആർക്കും പരാതി ഉണ്ട്, അങ്ങനെ പരാതി ഇവർക്ക് മാത്രമല്ല പരാതി. സാറില്ല നമുക്ക് ഇത് ഓൾറെഡി ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പം ഓപ്പൺ ബോക്സ് ഡെലിവറി ആയിരുന്നു. ഡെലിവറി ഓപ്പൺ ഫുൾ ബോക്സ് നോക്കിയിട്ടുള്ളതാണ്. പിന്നെ ഇവാളെ ഒരു പഞ്ചിന് വെറുതെ ഒരു പേപ്പർ ഒട്ടിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം എന്താ ഐറ്റം. നിങ്ങളിപ്പോൾ മേടിക്കണം ഈ കൂളിംഗ് ഒക്കെ ഇടുന്നത്, അത് ഇതിൻ്റെ കൂടെ ഇപ്പോൾ വാങ്ങിച്ചതാണ്. ഫ്രഷ് പീസ 500 രൂപേൻ്റെ ഫാസ്റ്റ് ട്രാക്ക് ലോക്കൽ. 500 അല്ലല്ലോ, ഞാൻ പക്ഷെ ഇതിന്റെ ഉള്ളിലെ സാധനം 500 ഒന്നല്ല കേട്ടാ. ഒരു പഞ്ചിരിക്കട്ടെ. ഇതാണ് നമ്മുടെ ഐറ്റം. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ എനിക്കറിയാം. ഇൻസ്റ്റാ 360 ഒരു മൊബൈൽ ഫോൺ ഗിംബലാണ്. നമുക്ക് ബോക്സ് അൺബോക്സ് ചെയ്യാം. ഇതിൻ്റെ പുറത്ത് ഇപ്പോൾ ഇൻസ്റ്റാ 360 AI പവർഡ് സ്മാർട്ട് ഫോൺ സ്റ്റെബിലൈസർ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ 3 ആക്സിസ് സ്റ്റെബിലൈസേഷൻ ഉണ്ട്, ഡീപ് ട്രാക്ക് ഉണ്ട്, ഫോൾഡബിൾ ആണ്, വാട്സ്ആപ്പ് റാപ്പിഡ് ഡിപ്ലോയ്. ബുദ്ധിമുട്ടുണ്ടോ നമുക്ക് ഓപ്പൺ ആക്കി? AI പവർ എഡിറ്റിങ്, മാഗ്നറ്റിക് ചക്ക, അങ്ങനെ എന്തൊക്കെ സാധനം എഴുതിയിട്ടുണ്ട്. പിന്നെ സൂപ്പർ സൈഡ് ഗിംബിൾ ഷൂട്ട് ചെയ്യുന്ന കുറേ മെത്തേഡ്സ് ഒക്കെ ഫോട്ടോസ് ഉണ്ട്. പിന്നെ എന്തൊക്കെയോ ഇപ്പോൾ വീഡിയോ നിർത്താൻ പറ്റുമോ? അപ്പോൾ നമുക്ക് അൺബോക്സ് നോക്കാം. ഓക്കെ, ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ അതിൻ്റെ നമ്മൾ ഫോൺ ഫിക്സ് ചെയ്യേണ്ട രീതിയും പിന്നെ അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് സാധനം എടുത്തു. ഇത് എന്താണെന്ന് എനിക്കറിയില്ല. ഇതാണ് നമ്മുടെ ഐറ്റം, മാരക ഐറ്റം. ഓക്കെ, നമുക്ക് ഇവിടെ ഇരിക്കട്ടെ. പിന്നീട് വരുന്നത് ഇതിൻ്റെ അകത്ത് ആണ് നമ്മുടെ ഇതിൻ്റെ ഒരു മാഗ്നറ്റിക്, അതായത് നമ്മുടെ ഫോണ് കണക്ട് ചെയ്യേണ്ട മാഗ്നറ്റിക്, ഫോൺ ഹോൾഡ് ചെയ്യുന്ന സാധനം. ഇതിൽ ഫോണിൽ വെച്ചിട്ട് അത് നമ്മളിവിടെ കണക്ട് ചെയ്യാറുണ്ട്. ഇതുപോലെ ഫിക്സ് ആണ്. മാഗ്നറ്റിക് ഹോൾഡർ. പിന്നെ ഒരു ബുക്കുണ്ട്, പഠിച്ചിട്ട് വായിച്ച് പഠിക്കേണ്ടതാണ്. വാറണ്ടി കാർഡ്, ഒരു ബുക്ക് ഉണ്ട്. എത്ര വർഷം വാറണ്ടി ഉണ്ട്? 1 ഇയർ വാറണ്ടി. ഇൻസ്റ്റാ 360 ഇത് ഏകദേശം 15,000 രൂപ വില വരുന്ന ഐറ്റമാണ് ഫ്ലിപ്കാർട്ടിൽ. ഓഫറിൽ എനിക്കൊരു 12,900 വാങ്ങിയത്. ഇതൊരു ചാർജിങ് കേബിളാണ്. ഇത് വരുന്നത് അതിൻ്റെ ഗ്രിപ്പാണ്, ഹാൻഡ് ഗ്രിപ്പാണ്. ഹാൻഡ് ഗ്രിപ്പ് പൗച്ച്, കോളേജ് ഗിംബൽ പാക്ക് ചെയ്യുന്ന പൗച്ച്, ഹാൻഡ് ഗ്രിപ്പ്. അപ്പോൾ ഇതാണ് നമ്മളെ ഐറ്റം. ഇപ്പോൾ ഓണാക്കി, ഇതാണ് ഓണായ സാധനം. ഇപ്പോൾ നമുക്ക് ഫോണിൽ നമുക്ക് അപ്പ് ഉണ്ടാവും, ഓരോ സൈഡിലേക്ക് ട്വിസ്റ്റ് ചെയ്യാം, ഗിംബലിൻ്റെ ആക്സസിങ് മാറ്റാം. ഓ വാവ്, ഇങ്ങനെ യെസ്. ഇതിൽ വേറൊരു സംഭവം കൂടി ഉണ്ട്. പിന്നെ ഇതതിൻ്റെ ഗ്രിപ്പാണ്. ഇതാ ഐ തിങ്ക് ഇറ്റ് ഈസ് എൻ്റെ ഫോണ് കണക്കല്ലേ? ഫോൺ ഇവിടെ പോട്ടെ. പിന്നെ ഇതിൽ പോരാത്തതിന് വെള്ളം കൂട്ടാനോ ഹോൾഡർ ഉണ്ട്. സോറി, നമുക്ക് പിടിക്കുമ്പോൾ ഒരു ഗ്രിപ്പിന് വേണ്ടി ചെയ്താണെങ്കിൽ താക്ക് വെക്കാം. പിന്നെ ഇതിൽ തന്നെ
അതെന്തിനാ? ഓ അപ്പടി സ്റ്റാൻഡ്. പിന്നെ ഇതിൽ വൺ മോർ ഐറ്റം ഉണ്ട്, സെൽഫി സ്റ്റിക്ക് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ നീളം ഇനി കൂട്ടാൻ പറ്റുമോ? അതെങ്ങനെയാണ് കൂട്ടേണ്ടതെന്ന് ഞാൻ പഠിച്ചിരുന്ന അത്രയും ഇങ്ങനെ വിളിച്ച് പൊന്തിക്കലാണ്. മതി, റിസ്ക് എടുക്കണ്ട. ഈ വീഡിയോ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. അങ്ങനെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാമെന്നാണ് ഭാര്യ കാര്യം. അതുകൊണ്ട് ഭാര്യൻ്റെ വാക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്ന കാര്യം വണക്കം തമ്പികളെ, വണക്കം.